നമസ്കാരം. എ കെ ജി സെന്ററിന് നേരെ പടക്കം പറഞ്ഞ കേസിലെ അന്വേഷണം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കേന്ദ്രീകരിച്ചെന്ന് ക്രൈംബ്രാഞ്ച്. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ കഴക്കൂട്ടം മേനംകുളം കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് പിന്നിലെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. സംശയിക്കുന്ന ചിലരുടെ മൊഴികളിൽ ദുരൂഹതയുണ്ടെന്ന് അന്വേഷണ സംഘം വിശദീകരിക്കുന്നു. സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇനിയും തെളിവുകൾ ശേഖരിക്കാനുണ്ടെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചു. പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവാണ് സൂത്രധാരനെന്ന് പോലീസ് പറയുന്നു. ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടന്ന വിമാനത്തിലും ഇയാൾ ഉണ്ടായിരുന്നെന്ന് അന്വേഷണ സംഘം പറയുന്നുവെന്ന് വിശദീകരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് മേനംകുളത്തെ സംഘത്തിലേക്ക് അന്വേഷണം എത്തിയതായി ക്രൈംബ്രാഞ്ച് പറയുന്നത്. സംശയിക്കുന്ന ചിലരുടെ മൊഴികളിൽ സംശയമുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. ആക്രമണം പദ്ധതിയിട്ടതും അതിന് വാഹനമടക്കം എത്തിച്ചതും മേനംകുളത്തുകാരനാണെന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എ കെ ജി സെന്റർ ആക്രമണ കേസ് പ്രതിയെ പിടികൂടാനാവാത്തതിൽ പോലീസിന് നേരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. പ്രതിയെ കൃത്യമായി തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ ഇനി കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്ന ഘട്ടത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘമുള്ളത്. മുഖ്യമന്ത്രിയുടെ വിമാന പ്രതിഷേധത്തിൽ ഇയാൾ ഉണ്ടായിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മുഖ്യമന്ത്രിയെ ആക്രമിച്ച കേസിലെ പ്രതിപട്ടികയിൽ ഇയാളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. രഹസ്യമായാണ് അന്വേഷണം നടക്കുന്നത്. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമണത്തിന് പകരമായുള്ള ഗൂഢാലോചനയാണ് എ കെ ജി സെന്ററിലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വാദം. രഹസ്യ അന്വേഷണം ആയതുകൊണ്ട് തന്നെ പ്രതികളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആക്രമണത്തിന് പിന്നിലെ ആരോപണ പ്രത്യാഘാതങ്ങളുമായി ഭരണ പ്രതിപക്ഷ കക്ഷികൾ നിയമസഭയിലടക്കം രംഗത്തെത്തിയിരുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം അറസ്റ്റടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് വിവരം. ജൂൺ 30 എ കെ ജി സെന്ററിന് നേരെ ആക്രമണം ഉണ്ടായത്. എന്നാൽ ബോംബല്ല പടക്കം പോലുള്ള വസ്തുവാണ് എ കെ ജി സെന്ററിന് നേരെ എറിഞ്ഞതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിലാണ് പടക്കം പോലുള്ള വസ്തുവാണെന്ന് മനസ്സിലായത്. കുന്നുകുഴി ഭാഗത്തു നിന്ന് ബൈക്കിലെത്തിയ ആളാണ് പടക്കമെറിഞ്ഞതെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. വാഹനം നിർത്തിയ ശേഷം കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് സ്ഫോടക വസ്തു എടുത്തെറിയുന്നത് ദൃശ്യത്തിലുണ്ട്. എറിഞ്ഞ ശേഷം തിരിച്ച് കുന്നുകുഴി ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോവുകയും ചെയ്തു. ദുരൂഹമായി തുടരുന്ന എ കെ ജി സെന്റർ ആക്രമണ കേസിൽ തട്ടുകാരനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് അവസാനിപ്പിച്ചിരുന്നു. 2 നീണ്ടുനിന്ന അന്വേഷണത്തിലൊടുവിലും സംശയനിഴലായിരുന്നു ഇയാൾക്കെതിരെ തെളിവുകളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇയാൾക്ക് സംഭവവുമായി ബന്ധമില്ലെന്ന് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചത്. ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനത്തെ ആക്രമണം രാത്രി തന്നെ വൻ വിവാദമായി കത്തിപ്പടർന്നു. സെന്ററിലുണ്ടായിരുന്ന PK ശ്രീമതിയുടെ വിവരണത്തോടെ സംഭവം കൂടുതൽ ചർച്ചയായി. ആക്രമണം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ LDF കൺവീനർ EP ജയരാജൻ പ്രതിയാരെന്ന് വിധിയെഴുതി. സംസ്ഥാനത്തുടനീളം വൻ പ്രതിഷേധത്തിന് വഴിതെളിച്ച സംഭവത്തിൽ പോലീസ് അതിവേഗം നടപടി തുടങ്ങി. രാത്രി തന്നെ ഫോറൻസിക് സംഘമെത്തി പരിശോധന തുടങ്ങി. നഗരത്തിലെ മിടുക്കരായ പോലീസുകാരെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘം ഉണ്ടാക്കി. സ്കൂട്ടറിൽ ഒരാൾ വന്ന് പടക്കമറിയുന്ന എ കെ ജി സെന്ററിലെ CCTV ദൃശ്യമായിരുന്നു മുന്നിലെ ഏക പിടിവള്ളി. സംഭവം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ പുറത്തു വന്ന ഈ CCTV ദൃശ്യത്തിനും അപ്പുറം 1 പിന്നിടുമ്പോഴും ഒന്നും കണ്ടെത്താനായില്ല. 100+ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. പ്രതി സഞ്ചരിച്ചെന്ന് സംശയിക്കുന്ന മോഡൽ DO സ്കൂട്ടർ ഉടമകളെ മുഴുവൻ ചോദ്യം ചെയ്തു. എന്തിനധികം പറയണം, പടക്ക കച്ചവടക്കാരനെ വരെ ചോദ്യം ചെയ്തിരുന്നു. ഇതിനിടെ അന്വേഷണം ബോധപൂർവം മുക്കിയെന്ന ആക്ഷേപവും സർക്കാരിനെയും പോലീസിനെയും കൂടുതൽ വെട്ടിലാക്കുന്നു. സംഭവ ദിവസം എ കെ ജി സെന്ററിന് മുന്നിലൂടെ 14 പോയ തട്ടുകടക്കാരനെ തുടക്കം മുതൽ പോലീസ് സംശയിച്ചു. പക്ഷേ തട്ടുകടക്കാരൻ്റെ പ്രാദേശിക CPM ബന്ധം ഫോൺ രേഖകളിലൂടെ പുറത്തായതോടെ ഈ വഴിക്കുള്ള അന്വേഷണം നിർത്തിയെന്നാണ് ആരോപണം. നിയമസഭ കഴിയുന്നത് വരെ പ്രത്യേക സംഘം അന്വേഷിച്ചിരുന്ന കേസ് പിന്നീടാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. വെബ് ഡെസ്ക്, തത്തുമേയി ന്യൂസ്.